ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടിലെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെ വെറും രണ്ടേ രണ്ട് സ്റ്റെപ്പ് കൊണ്ട് നമ്മുടെ കാലിൻ്റെയും അതുപോലെ തന്നെ കൈകളുടെയും കരിവാളിപ്പും ആ ചുക്കിച്ചുളിവുകളൊക്കെ മാറിയിട്ട് ഒന്ന് ബ്രൈറ്റൺ ആക്കാൻ പറ്റുന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള DIYs ഹോം റെമഡീസ് ഒക്കെ ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പകുതി തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ തക്കാളി നന്നായിട്ട് പഞ്ചസാരയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം കയ്യിലും കാലയിലും ഒരുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ തക്കാളിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. സ്കിന്നിനെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ ടൈറ്റേൺ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. നമുക്കിങ്ങനെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ, കയ്യിലൊക്കെ ഇങ്ങനെ ചുളിവുകൾ പോലെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് സ്കിന്നിനെ നന്നായിട്ട് ടൈറ്റേൺ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. പഞ്ചസാരയാണെങ്കിൽ നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യും, അപ്പോൾ ഡെഡ് സെൽസ് ഉണ്ടെങ്കിലൊക്കെ റിമൂവ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും കൂടി ചേരുന്നത് കൊണ്ട് തന്നെ സ്കിന്നിനൊരു വൈറ്റനിങ് എഫക്റ്റ് കൊടുക്കാൻ, ഒരു സൂത്തിങ് എഫക്റ്റ് കൊടുക്കാനൊക്കെ സഹായിക്കും. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത തക്കാളി ആട്ടോ എടുത്തത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ 5 മിനിറ്റോളം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. പിന്നെ സ്ക്രബ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എത്ര സമയം എടുക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ആ ജ്യൂസ് നന്നായിട്ട് സ്കിന്നിലേക്ക് അബ്സോർബ് ആകാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്താൽ എഫക്റ്റീവ് ആണ്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിങ്ങളെ കയ്യിൽ ചെയ്യുന്നത് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കാലയിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ തക്കാളി പോലെ നമ്മുടെ കയ്യും കാലും ഒക്കെ ചുമക്കാനും പിന്നെ സൺ ടാൻ റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. കയ്യിലെയും കാലയിലെയും കരിവാളിപ്പൊക്കെ മാറിയിട്ട് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു വൈറ്റനിങ് എഫക്റ്റ് കിട്ടാനൊക്കെ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു 2-3 വട്ടമെങ്കിലും ഫോളോ ചെയ്യാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിൽ 1 സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ 1 സ്പൂൺ വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അന്നേക്ക് വേണ്ടിയിട്ടുള്ളതിന് മാത്രം എടുത്തുകൊണ്ടാണ് ഞാൻ 1 സ്പൂൺ വെച്ചിട്ട് എടുത്തത് കേട്ടോ. അതായത് നമ്മളിത് പിറ്റേ ദിവസത്തേക്കൊന്നും വെക്കുന്നില്ലല്ലോ, അതായത് ഇപ്പോൾ ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ 1 സ്പൂൺ വെച്ചിട്ട് എടുത്തത്. പിന്നെ ഞാൻ 1 നുള്ള് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വേണ്ട, 1 സ്പൂൺ ഉപ്പിന് 1 സ്പൂൺ വെളിച്ചെണ്ണ തന്നെ മതി. ഞാൻ 1 നുള്ളും കൂടി ആഡ് ചെയ്ത് കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ കയ്യിൽ മാത്രമേ ചെയ്യുന്നുള്ളല്ലോ, അതുകൊണ്ടാണ് ഞാൻ 1 സ്പൂൺ വെച്ചെടുത്തത്. നിങ്ങൾക്ക് 2 കൈയിലും അതുപോലെ തന്നെ 2 കാലിലും ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ തക്കാളിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആട്ടോ ഈ ഉപ്പിൻ്റെ കാര്യവും. ഈ ഉപ്പും നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നഖത്തിൻ്റെ ഇടയ്ക്കും ആ കൈവിരലിൻ്റെ ഇടയ്ക്കും ഒക്കെ ഇങ്ങനെ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഉപ്പെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സൺടാനൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ കടലിൽ പോകുമ്പോഴത്തേക്ക് ഉപ്പ് വെള്ളത്തിൽ കാലൊക്കെ കഴുകി കളഞ്ഞാൽ ഒരു വൈറ്റനിങ് ഫീല് കിട്ടും നമുക്കല്ലേ, ഒരു വൈറ്റനിങ് എഫക്റ്റ് കിട്ടും നമ്മൾ, നമുക്ക് ഫീല് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഉപ്പ്. അത്രയ്ക്ക് അടിപൊളിയാട്ടോ, നല്ല യൂസസ് ആണ്. ഈ ക്ലീനിങ് പർപ്പസസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാധനമാണ് വെളിച്ചെണ്ണ. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, അതുപോലെ തന്നെ നന്നായിട്ട് സോഫ്റ്റ്നെസ് ആക്കും നമ്മുടെ കൈയും കാലും ഒക്കെ. അപ്പോൾ ഈ 2 സാധനവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതും 5 മിനിറ്റോളം നിങ്ങൾ മസാജ് ചെയ്താൽ മതി. അതിനുശേഷം ഒരു ചെറു ചൂടുവെള്ളത്തിൽ കൈയും കാലും കഴുകി കളയുന്നതാണ് കുറച്ച് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് നേരം ആ ചൂടുവെള്ളത്തിൽ കൈയും കാലും ഒക്കെ ഒന്ന് മുക്കി വെച്ചാലും എഫക്റ്റീവ് ആണ്. അങ്ങനെ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ ഒരു സ്മൂത്ത്നെസ്സും ഫീല് ചെയ്തിരിക്കും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി, ഇങ്ങനെ തൊട്ടുകൊണ്ടേ ഇരിക്കാൻ തോന്നും. ശരിക്കും നമ്മുടെ കൈ മറ്റു കൈയോട് അപേക്ഷിച്ച് നന്നായിട്ട് സോഫ്റ്റ് ആവും. അതിനുശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേറ ജെല്ലും അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ലാക്ടോകലാമൈൻ ലോഷൻ ആട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മോയ്സ്ചറൈസറാണ്. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. ഞാൻ ഇതിൻ്റെ റിവ്യൂ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോയി കാണാവുന്നതാണ്. വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, ഇതിൻ്റെ യൂസസ്, മോയ്സ്ചറൈസ് ചെയ്യും, അതുപോലെ തന്നെ പ്രൈമറായിട്ടും യൂസ് ചെയ്യാം. അത്രയ്ക്ക് അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോഡി ലോഷൻ ഇല്ലേ, അത് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. കാലയിലും കൈയിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് സ്ഥലത്തും നന്നായിട്ട് മോയ്സ്ചറൈസർ, ഒരു നല്ല മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള അലോവേറ ജെല്ലോ, അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയ അലോവേറ ജെല്ലോ, അല്ലെങ്കിൽ ഒരു ബോഡി ലോഷൻ, എന്ത് വേണമെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കൈയും കാലും നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മുടെ ഫേസിനെ കെയർ ചെയ്യുന്ന പോലെ തന്നെ കെയർ ചെയ്യേണ്ടതാണ് നമ്മുടെ കാലും കൈയും ഒക്കെ.
അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമെങ്കിലും ഒരു മാനിക്യൂറും അതുപോലെ തന്നെ പെഡിക്യൂറും ചെയ്തിരിക്കണം. പിന്നെ അത്രയ്ക്കും ഭയങ്കര തിരക്കുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ചെയ്താൽ മതി. ഞാൻ എഫക്റ്റീവായിട്ട് നിങ്ങൾക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടുന്ന മാനിക്യൂറും പെഡിക്യൂർ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് മാത്രം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് കിട്ടും. അതും ഞാൻ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ കയ്യിലെയും കാലയിലെയും ചുളിവുകളും അതുപോലെ തന്നെ സൺടാനും ഒക്കെ മാറിയിട്ട് ഒന്ന് ബ്രൈറ്റണും വൈറ്റൺ ആക്കാൻ പറ്റുന്ന ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുട്ടി ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ.